First, we will put red chutney ready. Now, we will put a glass in the glass. We will put a glass in the glass. We will put a glass in the glass. We will put a waste in the glass. We will put a waste in the glass. We will put a glass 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 in the glass. Pina Madratin edited on the Lenga, Sarkara Sergali in the Paran Serga, Yanoda in the Paran taken there. Yanoda Ore Padanara in the Paran Tatne. Alia Sarkara, then Serge to English Serga. You know, it's no gram Sarkara, Certamatio. The already unless soft tidying in the Parum Pina Puliana, Chaladine, costumely hard I did him Madame Puliapa, then Serge to England, Sammy and Coda, which is a soft tidy to the product. Just on Talachama the Apert and soft tie one. The better than Larry Talagi one that is unless soft tie to one that is number Theo Fiata. Neither is that a chord or again into mix sealed to them can la paste to put an amcar set. Pulim in the Paramudi to the movie is the archer tender. The archer thing in Punyanipina, a mixer jar, Corsavello, Corsavello, and a minor tight tidy yarn on the loose. I get it again. Neither them could I set it again. The number archer tender, you know, I'm masala put a chirk and oil in another sunflower oil and it taken there. I think vegetable oil at Tamadi. Wilson and Corpilasha, Wilson Edda, Wilson Eger, air flavor and up. Where anti gamma eaten? She will send a great old lunar chimney, other diga corpilla. Not oil on that soda it in there. Ye lake in the blur. I am serkana, that tricky kayed the tender. I am that on the soda out there. I'm a lurid smell over the kayak in there. Then you were there. We will ready to mix it. We will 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 Lana number teaspoon on it taken there. Pena or a teaspoon chili powder, mologodi. Alla lana number corresa certamati. Ganam idilaki number in either radiated kumbo, number green chutney hooditor, a chercapa, a latinia hoodia umbo, a la flavorum on the cherdite than Nadi by inger a gum matanicunda. Near the night on suit out, eh? You know, then a taste in a cup and tona and you mother and coro polyton and the chili and England and a sericitor, a panchasara, ser tornata. Jerman England in the Parthenical Patrick, mother Ilia, in Sharkara, in the Sharkanes and the mother and Kitty Lanesania, and then sericitor extra is a meta certa and corpora. Sharkara pioneer, Sharkara pine serga. In the Ranala Talon, the Yetan Gorman two in Alkipota, the Yetophia. Never Nala, Talavan, not eaten. Then Yanni the Lake or Nulla, Sada, no pumori to Cherkana, black salt and a Cherkana, and Sada, no pumori to Nulla Cherka. The Panamla and Dagama Sherpanam Kumuran out soon Dawilla, a Pilam Kufrigilin and Kustori the Vicat, and I don't tell a pitcher. Yada Vellum Tinder, Pachola Tinder, the Volumicon and the Namu Fujil, Salam Patan, the Judy. Larga and Alum is a Velista is also. I'm going to some more sending the sign in the wood. I could depay the girl. You want to cut late in the wood. I could depay the girl. I'm going to taste it. Abang another red chutney, red date. You know, like green chutney, red dia commented upon. We are not other, my yellit, the other, my yellit taken there. Pinna Veltulida, render Veltulida. First, we will use the arch. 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 We will use I am going to go to the house. I am going to go to the house. I am going to go to the house.
First, we puri ready akan vendittu povana appo enode 250 ml malla mashing cupil ara cup rava eduthittunde appo rava namukku mixer ittittu onnu polichittiduka mashing cup thanne venonilla appo glass il eduthalum ini idilege nammal maidayum cherkkanundu appo rendum same aayittu edukana appo ilege ara cup maida ഒരു നല്ല ഉപ്പ് ഒരുപാട് ചേർക്കണ്ട അത്രയ്ക്ക് ചേർത്താൽ മതി സാധാരണ ഇത് ഉണ്ടാക്കുമ്പോൾ ഉപ്പ് അങ്ങനെ ചേർക്കാറില്ല അങ്ങനെ ചേർത്ത് കണ്ടിട്ടില്ല ഞാൻ ഇനി ഞാൻ ഒരു നല്ല ഉപ്പ് ചേർക്കുന്നുണ്ട് ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചിട്ടെടുക്കില്ലേ അതേപോലെ കുഴച്ചിട്ടെടുക്കുക ഇതിലേക്ക് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട് സാധാരണ ഓയിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ അത് അല്ലെ ഞാനിവിടെ പേപ്പർ ടവല് നനച്ചിട്ടാണ് ഇടുന്നത് ഇനി അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും കൂടിയിട്ട് വേണം അപ്പം ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് ഇതാ പുഴുങ്ങി എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് എടുക്കാം ചെറിയ ചൂടോട് കൂടിയിട്ട് ഉടക്കിയിട്ട് അപ്പോൾ ശരിക്കും നമ്മൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉടഞ്ഞു കിട്ടുള്ളൂ ഞാനിതിലേക്ക് ഒരു പൊടിക്ക് ഒരു പേരിന് ഒരു ഇച്ചിരി മല്ലിയില ചേർക്കുന്നുണ്ട് സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ചേർക്കാറില്ല പക്ഷേ ഞാൻ ഇച്ചിരി ചേർക്കുന്നുണ്ട് അപ്പോൾ ഭക്ഷണം നല്ല ഇതാ നല്ല നിരുന്നിരുന്ന് കട്ട് ചെയ്തിട്ടിടുക ഞങ്ങൾ കഴിഞ്ഞ ദിവസം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സവോളയും കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ നമ്മളിത് ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആദ്യം സവോള ഇല്ലാണ്ട് ചെയ്തു പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സവോള ഇട്ടു അപ്പോൾ അതിടയ്ക്ക് സവോള എന്ന് ചെറുതായിട്ടൊന്ന് കടിക്കുമ്പോഴുണ്ടല്ലോ അതൊരു ടേസ്റ്റ് ഞാൻ അടുത്തതിലേക്ക് മുളക് പൊടി ഇതാ ഇത്രയ്ക്ക് ഒരു ഇച്ചിരി ഇട്ടാൽ മതി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇപ്പം നമ്മുടെ ഗ്രീൻ ചട്നിയും റെഡ് ചട്നിയും നമ്മുടെ പൊട്ടറ്റവും റെഡി ആയിട്ടുണ്ട് ഇതും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോകണം കാരണം അത് നന്നായിട്ട് തണുക്കണം കേട്ടോ അപ്പോഴായിരിക്കും നമ്മൾ ആ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ചൂടോട് കൂടിയിട്ട് വെക്കരുതട്ടെ ഞാൻ അടുത്തത് നമുക്ക് വേണ്ടത് തൈരായിട്ടാണ് വേണ്ടത് അപ്പോൾ തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഒട്ടും പുളിയില്ലാത്ത തൈര് വേണമെട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാനിവിടെ യോഗട്ടാണ് എടുത്തേക്കുന്നത് ഞാൻ കടയിൽ നിന്ന് റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങിച്ചതാണ് അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ തൈരായിരുന്നാലും മതി പക്ഷേ പുളി ഉണ്ടെങ്കിൽ ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ ഞാനിവിടെ അതാ ഇത്രയ്ക്ക് തൈര് എടുത്തിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിന് എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം അതിന് പ്രത്യേകിച്ച് കറക്റ്റ് ഇത്രയ്ക്ക് തൈരൊന്നുമില്ല കേട്ടോ ഞാൻ അടുത്തതിലേക്ക് പഞ്ചസാര ചേർക്കാം അത്യാവശ്യം നല്ലൊരു മധുരം ഉണ്ടായിരിക്കണം അപ്പോൾ അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്തോ പിന്നെ ഉപ്പ് ഒരു ഇച്ചിരി ചേർത്താൽ മതി ഞാൻ ഒരു നുള്ളി ഉപ്പ് ചേർക്കുന്നുണ്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം ടേസ്റ്റ് നോക്കിയിട്ട് മധുരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർക്കാം ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൽ വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായ തൈരായിരുന്നു അപ്പോൾ അതിനൊരു ചെറിയൊരു പുളി ഉണ്ടായിരുന്നു പക്ഷേ അപ്പോൾ അത്രയ്ക്ക് നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്രഷ് യോഗട്ട് വെച്ചിട്ട് ഉണ്ടാക്കി യോഗട്ടും തൈരൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ അപ്പോൾ അതിൻ്റെ നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണം ആ ടേസ്റ്റ് കിട്ടുള്ളൂ ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാട്ടെ കാരണം നല്ല തണുപ്പിൽ വേണം നമ്മുടെ വടയുടെ ഉള്ളിലേക്ക് ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനവും തണുക്കണം അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പകുതി എടുക്കാം ഇച്ചിരി ഓയിൽ ഞാനൊന്ന് മുകളിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ പരത്തുമ്പേ അടിയിൽ പിടിക്കാണ്ടിരിക്കും അപ്പോൾ നമ്മൾ ഈ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടല്ലോ ഇതിൽ നിന്ന് നമുക്ക് ഓരോന്ന് എടുത്തിട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ കാരണം ഇതിന് ഇങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ അതിന് കുറച്ചും കൂടി ഒരു കട്ടി ഉണ്ടാവും അപ്പോൾ കട്ടി കൂടുതലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്ത് എടുത്ത് കഴിഞ്ഞ് ഇത് തണുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അത്രയ്ക്കാണ്ട് ക്രിസ്പി ആയിട്ടിരിക്കില്ല അപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് എടുത്തിട്ട് ഒന്നും കൂടിയും ഒന്ന് പതുക്കൊന്ന് പരത്തിയാൽ മതി അതിൻ്റെ ഷേപ്പ് ഒന്ന് പോകാണ്ട് പതുക്കെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒറ്റ എല്ലാവരും കൂടി പരത്താണ്ട് ഓരോന്ന് എടുത്തിട്ടും പരത്തിയിട്ട് കൊടുക്കാം കാരണം ഭയങ്കര കനായിട്ടിരുന്നുണ്ടെങ്കിലേ അത്രയ്ക്ക് നമുക്ക് ശരിയാവില്ല അതൊക്കെ കുഴപ്പമില്ല കേട്ടെ അതങ്ങനെ എടുത്താൽ മതി പിന്നെ നമ്മൾ ഈ കട്ടർ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിങ്ങനെ അമർത്തിയിട്ട് കട്ട് ചെയ്യുമ്പോഴായിരുന്നാലും ഒന്നും കൂടി അതൊന്ന് ഷ്രിങ്കായി പോവും അപ്പോൾ ഇതേപോലെ ഒന്നും കൂടി ഒന്ന് പതുക്കൊന്ന് പരത്തി കൊടുത്താൽ അപ്പോൾ ഈ നമ്മുടെ പൂരി നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം നമുക്ക് ഫസ്റ്റ് ഒരെണ്ണം
Pondi on the Yimbo, Pina or low flame lake Vecada. And a pattern in the Colorango Maripo, Namkishi and Murinutilla. Irna on the Tan Pamage Alpha Athraki, crispy at Italy, then another crispy at Italy, and you love filling a vegetable number caricumba and the taste and all. Shape under the Kathrakan round to titilla, then party to combine shape upon the Nocrota. Jonana, a Latin shape on Vitilla, then the other shape Vitilla. Or a rashamid thing at a pinna number, it ampon elumati, padukono kutu, you know, another, idumba, and la chudu enum, other than it pondi in yimbo, thin unnight to corsetrake. And idumba, nala chudil lana sending the pondi verletta, pinna, nala cutti and tanglum pondi verla, and I render garnagas of the game. About if we in dacumba, render in pratansa diga, it runs a meta, theatre and la chudu enum, other than ye, the parin pondi on the yimbo, thin unnight to corsetrake. ചെറിയ തീരതി എന്താണ് കുറച്ച് വെക്കാമോ അത്രയ്ക്ക് തീ കുറച്ച് വെച്ചിട്ട് റെഡി ആക്കി ഇട്ടിടുക എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ അല്ലെങ്കിൽ അത് തണുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അത് തണുത്ത പോലെ ആയിപ്പോവും പിന്നെ ഓരോ പ്രാവശ്യം നമ്മൾ ഇടുമ്പോഴും അതനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചേക്കാലേ ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് നമ്മൾ ഇടുമ്പോൾ അപ്പോൾ അതനുസരിച്ചിട്ട് തീ ഒന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട് അപ്പോൾ നേരത്തെ ഇത് നമ്മൾ ഒരെണ്ണം പൊട്ടിച്ചത് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് തണുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ നക്കാനം കൂടിയിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ് അപ്പോൾ ഈ നമ്മുടെ ദഹി പൂരി ഉണ്ടാക്കാനുള്ള എല്ലാനും റെഡി ആയിട്ടുണ്ട് ഇനി നമ്മൾ പൂരിയുടെ ഉള്ളിൽ എല്ലാം ഒഴിച്ചിട്ട് ദഹി പൂരി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണം അപ്പോൾ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി ഇടുക ഞാൻ നിങ്ങൾ എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ഇത്രയ്ക്ക് ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നില്ല എന്ന് വെച്ചാൽ ഒന്നുകൂടി ഓയിൽ ഇട്ടിട്ട് ചെറിയ തീയിലിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ അല്ലെങ്കിൽ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടില്ല അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ വയ്ക്കുക പൊന്തി വന്നില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ പൊട്ടറ്റോ നമ്മൾ റെഡി ആക്കിയിട്ട് വെച്ചിട്ടില്ല അത് വെക്കാണ് കുറച്ച് വെക്കുള്ളൂ കേട്ടോ കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പല സാധനങ്ങളും വെക്കുന്നുണ്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അതിനുള്ള സ്ഥലം ഉണ്ടാവില്ലല്ലോ അപ്പോൾ കുറച്ച് വെക്കാം അടുത്തത് ഇതിലേക്ക് നമ്മുടെ ഗ്രീൻ ചട്നി നന്നായിട്ട് തണുപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ എന്നാലേ നമുക്ക് അതങ്ങോട്ട് ഒറ്റ കടിക്കുക നമ്മളിത് വായിൽ വെച്ചിട്ട് കടിക്കുക അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് തണുത്തിരിക്കണം അപ്പോൾ ഇത് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ ഒരുപാട് ഒഴിക്കണ്ട എല്ലാ സോസുകളും കുറേശ്ശെ മതി ഇനി അടുത്തത് നമ്മുടെ റെഡ് ചട്നി ഇതും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇതും ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു തൈര് തൈര് നന്നായിട്ട് തണുത്തിരിക്കണം കേട്ടോ തൈര് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കാം കുറച്ചൊന്നും ഇങ്ങനെ ഒന്ന് പുറത്തേക്കും പോന്നോട്ടെ കേട്ടോ അത് കുഴപ്പമില്ല അടുത്തത് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യാം അടുത്ത കിടന്നത് സേവ് ഇത് നമ്മുടെ മിക്സ്ചറൊക്കെ ഉണ്ടല്ലോ മിക്സറിൻ്റെ പോലെ തന്നെ ഇരിക്കും പക്ഷേ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ ബാക്കിയുള്ള നമ്മുടെ കപ്പലിൻ്റെ ആ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും ഇത് റെഡി ആക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടലപ്പൊടി ഉണ്ടല്ലോ ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുക അത് വറുത്ത അരിപ്പൊടി ആയിരുന്നാലും കുഴപ്പമില്ല വറുക്കാത്തായിരുന്നു കുഴപ്പമില്ല അത് നമ്മൾ മിക്സ്ചറിന് മിക്സിങ് ഉണ്ടാക്കില്ല അതേപോലെ മിക്സിങ് ഉണ്ടാക്കിയിട്ട് സേവനാടിയിൽ പിഴിഞ്ഞിട്ട് അത് ഏറ്റവും കനം കുറഞ്ഞത് ഇടണം നമ്മൾ നൂലപ്പത്തിന് എടുക്കണ ആച്ചുണ്ടല്ലോ ആച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടിടുക ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതാട്ടെ അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ടോളാം ഈ ഇച്ചിരി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് കേട്ടോ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ റെഡ് ചില്ലി സോസ് ഉണ്ടല്ലോ അത് ഒഴിക്കുക അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് സ്വീറ്റ് ചില്ലി സോസ് എന്ന് പറഞ്ഞു വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും അത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിക്കുക എനിക്ക് നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞുമ്പോൾ ഞങ്ങൾ ഒരിക്കൽ പോയി കഴിച്ച് കഴിയുമ്പോൾ അവർ ഈ സ്വീറ്റ് ചില്ലി സോസാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെങ്കിൽ മറ്റേ സോസ് തന്നെ ഒഴിച്ചാലും മതി ഇതാകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു കളർ കിട്ടും അപ്പോൾ ഇത് ഒഴിക്കും
ഇതില്ലാന്ന് വെച്ചിട്ട് ഇനി വേറെ വാങ്ങണ്ട കേട്ടോ, ആവശ്യമില്ല കേട്ടോ. അവരിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണുമ്പോൾ നല്ല കളർഫുള്ളായിരുന്നു. ഈ പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ പൂരി നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ തലേദിവസം തന്നെ റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് എൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഫില്ല് ചെയ്താൽ മതി. ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും നല്ല ഇഷ്ടമാവും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും നല്ല ഇഷ്ടം. അപ്പോൾ എല്ലാ സാധനങ്ങളും നന്നായിട്ട് തണുപ്പിച്ചിട്ട് എടുക്കുക. പിന്നെ പൂരി ഞാൻ റെഡിയാക്കുമ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത്, ഭയങ്കര കനത്തിൽ വയ്ക്കരുത്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ദഹി പൂരി.